ഡിയേഴ്സ്, ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ ഹാഫ് കെ ജിയുടെ ഒരു ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ റെസിപ്പിയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഓവനൊന്നുമില്ലാതെ തന്നെ നമുക്ക് ബട്ടർ സ്കോച്ച് കേക്കൊക്കെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ കേക്ക് ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കിയെടുത്തത് എന്നും നോക്കാം. ഹാഫ് കെ ജിയുടെ കേക്കായതുകൊണ്ട് തന്നെ അര കപ്പ് മൈദ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. ഇതുപോലെ 3 പ്രാവശ്യം അരിച്ചെടുത്താൽ നമ്മുടെ കേക്കിന് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ നല്ല പോലെ ഒന്ന് മിക്സായി കിട്ടും. അപ്പോൾ ഞാൻ ഇത് 3 പ്രാവശ്യം അരിച്ചെടുത്തിട്ട് മാറ്റി വെക്കുന്നത്. ഇനി കേക്ക് തയ്യാറാക്കാനുള്ള കേക്ക് ടീന് 5 ഇഞ്ചിൻ്റെ കേക്ക് ടീന് ഇതുപോലെ ബട്ടർ പേപ്പറൊക്കെ വെച്ച് സെറ്റായി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട 2 മുട്ട ഒരു ബൗളിലോട്ട് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇത് ബീറ്റർ വെച്ച് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇത് ബിസ്ക് വെച്ചിട്ട് മിക്സിയിലൊക്കെ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ബീറ്റർ കയ്യിലുള്ളത് കൊണ്ട് അത് വെച്ച് ചെയ്യുകയാണ്. ഇത് നല്ലപോലെ ഒന്ന് പതപ്പിച്ച് കേക്കിലേക്ക് വേണ്ട 1 പിഞ്ച് ഉപ്പ് ഞാൻ ഇതിലോട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ വാനില എസൻസും കൂടെ ചേർക്കാം. ഞാനിവിടെ വാനില പൗഡറാണ് അത് 1/2 ടീസ്പൂൺ എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുള്ളത്. 1/2 കപ്പിനെ 1/2 കപ്പ് പൊടിച്ചെടുത്തിട്ടുള്ള പഞ്ചസാര അല്പം ഇട്ടിങ്ങനെ ഇതുപോലെ മിക്സാക്കിയെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ ചേർത്ത് കേക്ക് നല്ലപോലെ ബീറ്റ് ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് ബീറ്റർ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസും 1/2 കപ്പ് പാലും എടുത്തിട്ടുണ്ട്. അത് 2 അല്പാൽപ്പായിട്ട് ഇങ്ങനെ ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുത്ത് അതിൻ്റെ ഇടയ്ക്ക് പാലും ചേർത്ത് കൊടുത്ത് ഇങ്ങനെ 2-3 പ്രാവശ്യമായിട്ട് നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ബീറ്റർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. സ്പാച്ചിൽ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. ഓവർ മിക്സിങ്ങും പാടില്ല. നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ പിന്നെ കേക്ക് തയ്യാറാക്കുമ്പോൾ മുകൾ വശമൊക്കെ വിണ്ടു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ അല്പാക്കിങ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ട് ഇനി ഇതിലേക്ക് ബട്ടർ സ്കോച്ച് ആയതുകൊണ്ട് തന്നെ ഞാൻ ബട്ടർ സ്കോച്ചിൻ്റെ മിൽക്ക് മിക്സിൽ നിന്ന് അല്പം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നെങ്കിലും ഒരു ഫ്ലേവറും കളറും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂണുള്ള ഇതിലോട്ട് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ തന്നെ കേക്കിൻ്റെ ബാറ്ററിന് നല്ലൊരു കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കേക്ക് ടിന്നിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഓവനിലോ സ്റ്റവിലൊക്കെ വെച്ച് ബേക്കാക്കിയെടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ ഒരു പാനിൽ ഇറക്കി വെച്ചിട്ടാണ് ബേക്കാക്കിയെടുക്കുന്നത്. ഒരു 25 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് ബേക്കായി കിട്ടും. നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക എയർ ബബിൾസ് പോകാൻ വേണ്ടി. ഇപ്പോൾ ഇതാ 25 മിനിറ്റിന് ശേഷം ഒരു പാനിൽ വെച്ചിട്ട് നല്ലതുപോലെ അടച്ച് വെച്ച് കുക്കായിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് പ്രളയിനി തയ്യാറാക്കാൻ വേണ്ടി 1/2 കപ്പ് നട്ട്സ് എടുത്തിട്ടുണ്ട്. അതൊന്നൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം ഒരു 1/2 കപ്പ് പഞ്ചസാര എടുത്തിട്ട് 1/2 കപ്പ് നിങ്ങൾക്ക് കൂടുതലും വേണമെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണൊക്കെ പഞ്ചസാര എടുത്താൽ മതി. ഒരു പാനിലോട്ട് ഇട്ടതുപോലെ ഒന്ന് കേരാമിലെടുക്കാം. ഇപ്പോൾ ഒന്ന് സ്പൂണോ താവിയോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ പാത്രം തന്നെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പഞ്ചസാര നല്ലപോലെ മെൽറ്റായതിനു ശേഷം സ്പൂണൊക്കെ വെച്ച് നമുക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കാം. പഞ്ചസാര നല്ലൊരു ഗോൾഡൻ നിറമായി വരുന്ന സമയത്ത് ഇതുപോലെ സ്പൂൺ എന്തെങ്കിലും വെച്ച് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് 1/2 ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക. ഇത് കൂടുതൽ വേണ്ടെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാരയുടെ അളവ് ഇറക്കുക. അപ്പോൾ ബട്ടർ എടുത്തിട്ടുണ്ട് 1/2 ടീസ്പൂൺ, അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇപ്പോൾ ബട്ടർ ഇതിൽ നല്ലപോലെ ഒന്ന് മെൽറ്റായി ചേർന്നിട്ട് ഇനി നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നട്ട്സ് ഇതിലോട്ട് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഞാൻ ഒരു പ്ലേറ്റിൽ ബട്ടർ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ബട്ടർ പേപ്പർ എടുത്താലും മതി. അതിലോട്ട് നമുക്ക് ഈ കൂട്ട് ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ നല്ല ഇത് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇത് നല്ല കട്ടിയായി വരുന്നതിന് മുമ്പേ നമുക്ക് നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ആ പ്ലേറ്റിലോട്ട് സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ ബട്ടർ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടാണ് ഇതിലോട്ട് ഇത് ഈ കൂട്ട് ഒഴിച്ച് കൊടുക്കുക. ഇതൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ ക്രഷ് ചെയ്ത നട്ട്സ് ഇതിലോട്ട് ചേർത്തെടുത്താലും മതി. ഏതായാലും ഇതുപോലെ ക്രഷ് ചെയ്യുമ്പോൾ തന്നെ നട്ട്സ് പൊടിഞ്ഞു കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പൊടിക്കാതെ തന്നെ ചേർത്തത്. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് പതുക്കെ അതിൽ നിന്ന് അടർത്തി എടുത്താൽ മതി. ബട്ടർ പേപ്പർ യൂസ് ചെയ്താലും എളുപ്പത്തിൽ തന്നെ ഇത് ബട്ടർ യൂസ് ചെയ്തുകൊണ്ട് ഇതാ ഇതുപോലെ എളുപ്പത്തിൽ തന്നെ എടുക്കാൻ കിട്ടും. ഇനി ഇതൊന്ന് കൈ വെച്ചിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് മിക്സിയിലിട്ട് നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നല്ലതുപോലെ പൊടിയണമെങ്കിൽ അങ്ങനെ പൊടിച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത്
ചെറിയ ഒരു കവറിലിട്ടിട്ട് ചപ്പാത്തിക്കോല് വെച്ചിട്ടൊന്ന് ഉടച്ച് കൊടുത്തതാണ്. അപ്പോൾ ഇത് നല്ല ക്രഷാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടർ സ്കോച്ചിൻ്റെ ക്രീം തയ്യാറാക്കാൻ വേണ്ടി, സോസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കാൽ കപ്പ് പഞ്ചസാര ഇതുപോലെ തന്നെ കാരമലാക്കി എടുക്കുന്നുണ്ട്. നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ്. ഇനി ഇതിലേക്ക് മെൽറ്റ് ആയതിന് ശേഷം ഒരു അര ടീസ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ബട്ടർ ക്രീം നമുക്ക് കേക്കിൻ്റെ ഫില്ലിംഗ് ആയിട്ട് ഉപയോഗിക്കാനും മുകളിൽ ഐസിങ് എല്ലാം കഴിഞ്ഞതിന് ചേർക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നല്ലപോലെ ബട്ടർ മിക്സാക്കിയതിന് ശേഷം ഒരു കാൽ കപ്പ് വിപ്പിംഗ് ക്രീം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം ഫ്രഷ് ക്രീം ഉപയോഗിക്കാം. ഫ്രഷ് ക്രീം ആകുമ്പോൾ അളവ് കുറച്ചും കൂടെ കുറക്കണം നമുക്ക്, അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീം നല്ല തിക്കാണല്ലോ, അപ്പോൾ കാൽ കപ്പ് എടുത്താലും കുഴപ്പമില്ല. ഇത് ചേർക്കുമ്പോൾ നമ്മുടെ കാരമൽ ചെയ്തിട്ട് പഞ്ചസാരയൊക്കെ ഒന്ന് കട്ടിയായി വരുമെങ്കിലും അതൊന്ന് തിളച്ചുവരുമ്പോൾ അതൊക്കെ ശരിയാവും. ഈ സമയത്ത് ഞാൻ 2 ടേബിൾ സ്പൂൺ പാലും കൂടെ ഇതിലോട്ട് ചേർത്ത്, പാല് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ചേർത്താൽ മതി. പാലും കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുത്താൽ ക്രീം ഒന്നും കൂടി ഒരു സോസ് ഒരു നല്ലൊരു ലൂസാവും. അതിന് പകരം ഫ്രഷ് ക്രീം ആണെങ്കിൽ പാല് ചേർക്കേണ്ട ആവശ്യമില്ല, അതൊരു ലൂസാവില്ല. ഇതിപ്പോൾ ഇത്രത്തോളം തിളച്ച് കിട്ടിയാലേ നമുക്ക് ഫ്ലെയിം ഓഫാക്കി ചൂടാറാൻ വെക്കാം. ഒരു അര കപ്പ് വിപ്പിംഗ് ക്രീം എടുത്ത് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഹാൻഡ് മിക്സ് വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല സ്റ്റിഫായിട്ട് ബീറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ചൂടാറാൻ മാറ്റി വെച്ചിട്ടുള്ള ബട്ടർ സ്കോച്ചിൻ്റെ സോസിന് 2 ടേബിൾ സ്പൂൺ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇതിന് പ്യുർ വൈറ്റ് ആയിട്ടുള്ളൊരു കളറല്ല നമുക്കിതിന് വേണ്ടത്. അപ്പോൾ ഒരു യെല്ലോയിഷ് ആയിട്ടുള്ളൊരു ക്രീമാണ് വേണ്ടത് ബട്ടർ സ്കോച്ചിൻ്റെ ഇതിന്. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ആ ഒരു ഫ്ലേവറിനും വേണ്ടിയിട്ടാണ് 2 ടേബിൾ സ്പൂൺ സോസ് ഇതിലോട്ട് ഒഴിച്ച് ഒന്ന് ബീറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ റെഡിയായി. ഇനി നമുക്ക് കേക്ക് സെറ്റ് ചെയ്യാം. ഡൈനിങ് ടേബിളിലോട്ട് ഒരു ബേസ് വെച്ചിട്ട് അതിലല്പം ക്രീം വെക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ കേക്ക് 3 ലെയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. കേക്ക് അപ്ലൈ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ക്രീമിനെ ഒരു പൈപ്പിംഗ് ബാഗിലോട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. അല്പം ബേസിലോട്ട് ആക്കി കൊടുത്തിട്ട് ഒന്ന് ലെവൽ ചെയ്തിട്ട് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഷുഗർ സിറപ്പ് വെച്ച് ഒന്ന് വെറ്റ് ചെയ്തെടുക്കാം. കാൽ കപ്പ് പഞ്ചസാരയിലോട്ട് 1/2 കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് നമുക്ക് സ്പാച്ചിൽ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്തെടുത്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബട്ടർ സ്കോച്ച് സോസിൽ നിന്ന് അല്പം ഇതിലോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇത് നല്ലതുപോലെ സ്പ്രെഡ് ചെയ്താൽ മതി, എങ്കിലും എല്ലായിടത്തൊക്കെ ഇതാക്കി കൊടുക്കുക. ഇതൊന്ന് നമുക്ക് ആ പാലറ്റ് നൈഫ് വെച്ച് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നല്ലപോലെ ഒന്ന് ലെവൽ ചെയ്തെടുത്ത് അതിൻ്റെ മുകളിലായിട്ട് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള പ്രളയിൽ നിന്ന് അല്പം ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഇട്ടതിന് ശേഷം നമുക്ക് 2nd ലെയർ ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ 3 പ്രാവശ്യമായിട്ട് 2 പ്രാവശ്യം ചെയ്തതിന് ശേഷം ക്രീം അപ്ലൈ ചെയ്ത് ബട്ടർ സ്കോച്ച് സോസ് അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലെ തന്നെ പ്രളയിന് വെച്ച് കൊടുത്ത് അങ്ങനെ 2 ലെയറും കംപ്ലീറ്റ് ആയതിന് ശേഷമാണ് 3rd ലെയർ വെച്ച് കൊടുക്കുക. ഏറ്റവും മുകളിൽ കേക്കിൻ്റെ അടിയിലെ പീസ് ആകുന്നപ്പോൾ ഒന്നും കൂടി ലെവലായി കിട്ടും. അങ്ങനെ 3 ലെയറും ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതും ഷുഗർ സിറപ്പ് വെച്ച് ഒന്ന് വെറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം കേക്ക് മൊത്തത്തിലൊന്ന് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഇപ്പോൾ ക്രം കോട്ട് ചെയ്യാൻ വേണ്ടി അല്പം ക്രീം അപ്ലൈ ചെയ്ത് ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ക്രം കോട്ട് ചെയ്തിട്ട് ഒരു 15 മിനിറ്റെങ്കിലും ഇതൊന്ന് സെറ്റാവാണ്ട് നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റി കൊടുക്കാം. ഇവിടെ ഞാൻ സോസ് ആക്കി കൊടുത്തിട്ടില്ല കേട്ടോ. ഇത് ഈ നൈഫിലുള്ള സോസ് ഇവിടെ സ്പ്രെഡ് ആയതാണ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ലെവലാക്കി എടുത്തതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിലോട്ട് വെക്കുന്നുണ്ട്. ഒരു 20 മിനിറ്റിന് ശേഷം ഞാൻ കേക്ക് പുറത്തോട്ട് എടുത്തിട്ട് ഫൈനൽ കോട്ടിങ് കൊടുക്കുകയാണ്. അതും പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ കഴിയും പൈപ്പിംഗ് ബാഗ് യൂസ് ചെയ്താൽ. ഇതുപോലെ ചുറ്റിലും ക്രീമാക്കി കൊടുത്തിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ലെവൽ ചെയ്യാൻ ഞാൻ സ്കേപ്പർ ഉപയോഗിച്ചിട്ടാണ് ലെവൽ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ സ്പാച്ചിലയും സ്കേപ്പറൊക്കെ വെച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ട് നമുക്കിതിൻ്റെ സൈഡിലൊക്കെ ഒരു ഡിസൈൻ വരാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു സ്കേപ്പർ വെച്ചിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു ഡിസൈന് കേക്കിൽ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. 1 മണിക്കൂറിന് ശേഷം ഞാൻ പുറത്തെടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള ഫിനിഷിംഗ് ആയിട്ടുള്ള ഡെക്കറേറ്റിങ്ങൊക്കെ കൊടുക്കാം. റോസെറ്റ് ന്യൂറെൻവെണ്ണിൻ്റെ ന്യൂസിൽ വെച്ചിട്ടാണ് ഞാൻ ഈ റോസെറ്റ വരച്ച് കൊടുക്കുന്നത്. 3 ഫ്ലവറായിട്ടാണ് ഇതിൻ്റെ മുകളിൽ വരച്ച് കൊടുക്കുന്നത്.
ഇത് പെട്ടെന്ന് ആർക്കും ചെയ്തെടുക്കാവുന്ന ഒരു ഡിസൈനാണ്. ഇനി നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള സോസ് ഞാനൊരു പൈപ്പിംഗ് ബാഗിലാക്കി കൊടുത്തിട്ടുണ്ട്. ഈ കേക്കിൻ്റെ ഡെക്കറേഷൻ്റെ ഒരു സൈഡിലായിട്ട് ഞാനിതുപോലെ ഈ സോസ് ഒന്ന് ഡ്രോപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. ഡെക്കറേഷനൊക്കെ നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ഏത് രീതിയിലും ചെയ്യട്ടെ. ഞാനിപ്പോൾ ചെയ്യുന്നത് ഇതുപോലെ ഒരു സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ്, ആർക്കും ചെയ്യാൻ പറ്റുന്ന. അപ്പോൾ ഈ പൈപ്പ് ഡ്രോപ്പ് ചെയ്തതിന് ശേഷമാണ് ഞാൻ മുകളിൽ ഇതുപോലെ സ്പ്രെഡാക്കി കൊടുക്കുന്നത്. ഒന്ന് ഇതൊന്ന് പാലറ്റ് നൈഫ് വെച്ച് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് അധികം അമർത്തി ചെയ്ത് കൊടുക്കരുത്, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് വേണം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നേരത്തെ തയ്യാറാക്കിയ പ്രളയിൽ നിന്ന് ഞാനിപ്പം മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് അല്പം എടുത്ത് ഇതിൻ്റെ ഈ ഡ്രോപ്പ് ചെയ്യാത്ത വശത്ത് ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ ഒരു ഇതൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. കേക്ക് ഇതുപോലെ തയ്യാറാക്കിയതിന് ശേഷം നമുക്ക് ഒരു 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസ് വീണ്ടും കാണാൻ വേണ്ടി.